गुड मॉर्निंग स्टूडेंट्स, द नेक्स्ट चैप्टर वी आर गोइंग टू स्टडी इज दैट डीप साइलेंस। यूनिट फॉर दैट डीप साइलेंस चैप्टर नाम नोक अब एल्दी पुण्यकांत विजय नायक पुलिकारी अब नम्बर इंडिया अड़े नेबरिंग कंट्री आईटे श्रीलंका जन और इंग्लिश राइटर one of Sri Lanka's best known English writers was born in Colombo where she had lived for most of her life. Her writing is recognized for its simple yet powerful style which holds the reader's attention. appam adekana pulikare kurichulla appam biography on nokka Punyakanthayude pulikariyude writing style okke aa oru paragraph illa koduthittundu. appam that deep silence is a short reflexive piece that renders the sorrows of an old woman who is being packed off to a home for the aged. appo that deep silence nu parayna ee oru nammada ee oru story ile oru old woman oru prayamulla oru striye kurichulla oru kadayana idile ezhuthirikkana. appo ee rendu kadapathrangal anindathu moonu perana ullathu, onnu nammada prayavaya ammayum magalum ammumella ammayum magalum adupole oru velakari. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ഞാൻ ബ്രീഫ് ആയിട്ട് പറയുന്നേ ഉള്ളൂ, കുറച്ച് അധികം വായിച്ചിട്ട് ജസ്റ്റ് ഒരു ഷോർട്ട് ആയിട്ട് പറയാം. ദ സൺ സ്മൈൽസ് അറ്റ് മീ ഫ്രം ഔട്ട്സൈഡ് ദി ക്ലോസ്ഡ് വിൻഡോ. രത്ന ക്ലോസ്ഡ് ഇറ്റ് അറ്റ് ഡോൺ ബിഫോർ ദി വർക്ക്മാൻ കെയിം ടു ഡെമോളിഷ് ദ റിമൈനിങ് പോർഷൻസ് ഓഫ് മൈ ഹൗസ്. ഇഫ് ദി വിൻഡോ ഹാഡ് ബീൻ ലെഫ്റ്റ് ഓപ്പൺ ആസ് ഇൻ ദി ഓൾഡ് ഡേയ്സ് ദി ജെന്റിൽ റൈസ് ഓഫ് ദി മോർണിംഗ് സൺ വുഡ് ഹാവ് വാംഡ് മൈ ഓൾഡ് ഷിവറിംഗ് വിതേർഡ് ബോഡി. നേച്ചർ ഡസ് നോട്ട് അബാൻഡൺ മീ abandon a body until the breath leaves it. man is different. appam nammade prayavulla oru striye nammade amma pullikari nammade oru veettil pullikari sondam veettil ingane irunnittu velilekku nokkukana appa sooryane nokki smile cheyyana appa pullikarude manasilulla kaaryam aanu ini storyide aduthilekku varunnu appam പുള്ളിക്കാരി ഓർക്കുകയാണ് ഈ ഒരു ജനൽ തുറക്കുമായിരുന്നെങ്കിൽ എനിക്ക് സൂര്യനെ ഒന്ന് കാണാൻ സാധിക്കുമായിരുന്നു. ആ സൂര്യൻ്റെ രശ്മികൾ, സൂര്യൻ്റെ ആ ചൂട് എനിക്ക് ഏൽക്കുകയാണെങ്കിൽ എൻ്റെ ശരീരത്തിന് അതൊരു നല്ലതായിരുന്നു. എൻ്റെ തണുത്ത് വിറച്ചിരിക്കുന്ന ശരീരത്തിന് ആ സൂര്യൻ്റെ ഒരു ചൂട് ഏൽക്കുമായിരുന്നെങ്കിൽ എനിക്കത് വലിയ ആശ്വാസമായിരുന്നു. അപ്പോൾ രത്ന ക്ലോസ്ഡ് ഇറ്റ് ഡൗൺ. രത്ന എന്ന് പറയുന്ന അവരുടെ വീട്ടിലെ വേലക്കാരിയാണ്, വേലക്കാരി ഒരു സെർവൻ്റാണ്. അപ്പം നമ്മുടെ അമ്മയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുവാനുണ്ട്. നേച്ചർ ഡസ് നോട്ട് അബാൻഡൺ എ ബോഡി അണ്ടിൽ ദി ബ്രത്ത് ലീവ്സ് ഇറ്റ്. അപ്പം പ്രകൃതി എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെ വിട്ടുപോകത്തില്ല. മനുഷ്യന്മാരെപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും, പക്ഷെ പ്രകൃതി എപ്പോഴും അവർ എന്നും നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ അത് ഉണ്ടാവും. പക്ഷെ ദ മാൻ ഈസ് ഡിഫറെൻറ്റ്, മനുഷ്യന്മാർ മാൻ ഈസ് ഡിഫറെൻറ്റ് എന്ന് പറയുകയാണ്. അപ്പോൾ എന്തോ ഒരു കാരണം, എന്തോ ഒരു കാര്യം ഈ ഒരു സ്റ്റോറിയിൽ പുള്ളിക്കാരിക്ക് പറയാനുണ്ടെന്നുള്ളതാണ്. ഐ എം ലിവിങ് ഇൻ ജസ്റ്റ് എ ക്വാർട്ടർ ഓഫ് വാട്ട് വാസ് വൺസ് മൈ ഹോം, മൈ ബെഡ്റൂം, മൈ കിച്ചൺ ആൻഡ് മൈ ടോയ്ലറ്റ്. ദ റെസ്റ്റ് ഓഫ് ദി ഹൗസ് ഇസ് ഗോൺ. അപ്പം നമ്മുടെ അമ്മയുടെ ആ ഒരു വീട്ടിൽ ഇപ്പോൾ ആകെ കൂടെ ഉള്ളത് പുള്ളിക്കാരിയുടെ ബെഡ്റൂമും പുള്ളിക്കാരുടെ കിച്ചണും ടോയ്ലറ്റും മാത്രമുള്ളൂ. ബാക്കിയുള്ള വീട് മുഴുവനും നശിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നശിപ്പിച്ചിരിക്കുകയാണ്. വി ഹാഡ് നോട്ട് ബീൻ റിച്ച് പീപ്പിൾ, മൈ ഹസ്ബൻഡ് ആൻഡ് ഐ ജസ്റ്റ് വർക്കിംഗ് ഹാർഡ്. We had saved money and bought this piece of land at a very reasonable price in 1952. We had been proud to own a quarter of grassland in Kottayam, which had a history. Kottayam ennu parayunnathu Sri Lankayile oru sthalamaanu. We had built a small but comfortable single-storied house right in the middle of the block of land. Two bedrooms, one for ourselves and one for the daughter, Rushika. Appo nammada kadhapathram adutha oraal varu, nammada ammayude mool Rushika. We had left open space right around our house so that we would get the breezes blowing in from the Divyavana Oya. appa our Divyavana Oya nu parayna oru poyana side kode olugunu vi Sri Lanka lulla. We could see the trees around us and birds that nested in them. appa njangal idu 1952 il njanum ente bharthavum kode medicha oru sthalavana avadeyana njangalde swapnamayittulla oru veedu panathathu. ആ വീട് പണിയാൻ മെയിൻ കാരണം ഞങ്ങളുടെ രണ്ട് ബെഡ്റൂം ഉണ്ടായിരുന്നു, ഒരെണ്ണം നമ്മുടെ എൻ്റെ ഒരു കൊച്ചിന്
എൻ്റെ മോള് ആകെയുള്ള മോള് ഋഷികയ്ക്ക് വേണ്ടി പണിതും കൂടെയാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ നിറയെ സ്വപ്നങ്ങളായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ വീട് വെക്കുമ്പം അതൊരു നമ്മുടെ ഒരു ജീവിതത്തിലെ ഒരു വലിയൊരു സ്വപ്നമായിരിക്കുമല്ലോ. വി കുഡ് സീ ദ ട്രീസ് അറൗണ്ട് അസ് ആൻഡ് ബേർഡ്സ് ദാറ്റ് നെസ്റ്റഡ് ഇൻ ദം. അപ്പം ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുമായിരുന്നു ചുറ്റും മരങ്ങളും മരത്തിൽ നിറയെ പൂക്കൾ മരത്തിൽ നിറയെ പ്രാവും ബേർഡ്സും എല്ലാം നിറഞ്ഞ് നിന്നൊരു സ്ഥലമാണ്. അപ്പം എന്തുകൊണ്ടും ഭയങ്കര നേച്ചറിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു, എല്ലാവരും ഒരു കണ്ണായ സ്ഥലമായിരുന്നു. മോർ ഓവർ വി ഹാഡ് ഗ്രാസ് ഗ്രോയിങ് റൈറ്റ് അറൗണ്ട് അസ് കീപ്പിംഗ് അവർ ഫീറ്റ് കൂൾ. എ സിംഗിൾ സ്റ്റോറീഡ് ഹൗസ് മെൻറ്റ് ദാറ്റ് വി വുഡ് നോട്ട് നീഡ് ടു ക്ലൈംബ് സ്റ്റെയേഴ്സ് ബട്ട് വെൻ വി ഗ്രൂ ഓൾഡർ ആൻഡ് അവർ നീസ് ബിക്കം ഫീബിൾ. അപ്പം ഞങ്ങളൊരു സിംഗിൾ സ്റ്റോർ ഹൗസാണ് പണിതത്, കാരണം ഒന്നാം നിലയാണ് പണിതത്, കാരണം ഞങ്ങൾ പ്രായമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് നില പറ്റില്ല, അപ്പോൾ അതൊരു വേസ്റ്റാണ്. അപ്പോൾ ഒറ്റ നില പണിതു. രത്ന മൈ മെയ്ഡ് ഹെൽപ് ടെൽസ് മീ ദാറ്റ് മൈ ഡ്രീം ഹാസ് ഗോൺ ഡിമോളിഷ്ഡ് നൗ ടു ദ ലാസ്റ്റ് ബ്രിക്ക് എക്സെപ്റ്റ് ഫോർ ഹിസ് ബെഡ്റൂം വിച്ച് വിൽ ബി ദ ലാസ്റ്റ് ടു ഗോ. ഇൻ ഇറ്റ്സ് പ്ലേസ് എ ഫൗണ്ടേഷൻ ഹാസ് ഓൾറെഡി ബീൻ ലെയ്ഡ് ഫോർ എ ഫോർ സ്റ്റോറീഡ് അപ്പാർട്ട്മെൻറ്റ് ബ്ലോക്ക് വിച്ച് വിൽ കവർ ദ വോൾ ലാൻഡ് ഏരിയ ലീവിംഗ് ഓൺലി എ സ്മോൾ കൺട്രി യാർഡ് ജസ്റ്റ് ഇനഫ് ഫോർ എ ടൈനി പാച്ച് ഓഫ് ഗ്രാസ് ആൻഡ് എ ബേർഡ് ബാത്ത്. ബട്ട് ഹൗ ആർ ബേർഡ്സ് ഗോയിങ് ടു എക്സിസ്റ്റ് വിതൗട്ട് ട്രീസ്? അപ്പം ഇപ്പോഴത്തെ പഴയ കാര്യമാണ് ഇപ്പം നമ്മുടെ അമ്മ ഓർത്തത്, പണ്ട് വീട് വെച്ച കാര്യം. ആ വീട് നമ്മുടെ മകള് ഋഷിക അവള് ഇടിച്ചു തകർക്കുക. അപ്പോൾ ഇപ്പോൾ ആകെ അമ്മയ്ക്ക് വേണ്ടി മാത്രം താമസിക്കാൻ ഒരു സ്ഥലം മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇടിച്ചു തകർക്കുക. അപ്പോൾ അമ്മയ്ക്ക് എണീറ്റ് നടക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ രത്ന മൈ മെയ്ഡ് എൻ്റെ വേലയ്ക്ക് നിൽക്കുന്ന ആ ചേച്ചി പുള്ളിക്കാരി പറയുകയാണ് ഇനി ഒന്നുമില്ല എന്നും പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കുക. കാരണം ഇനി ഇടിക്കാനായിട്ടൊന്നുമില്ല, എല്ലാം നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഒരു അവിടെ ഒരു ഫൗണ്ടേഷൻ പണിയുകയാണ്. നമ്മുടെ മോള് ഒരു ഫോർ സ്റ്റോറിയുടെ അപ്പാർട്ട്മെൻറ്റ്, ഒരു അപ്പാർട്ട്മെൻറ്റ് ഫ്ലാറ്റ് പോലെ ഒരു സാധനം അവിടെ പണിത് ഉയർക്കുവാണ്. ബട്ട് ഹൗ ആർ ബേർഡ്സ് ഗോയിങ് ടു എക്സിസ്റ്റ് വിതൗട്ട് ട്രീസ്? അപ്പോൾ ഇതെല്ലാം തകർന്നു കഴിഞ്ഞാൽ നമ്മുടെ അമ്മ എവിടെ പോയി താമസിക്കും എന്നുള്ളതാണ്. ഇത്രയും നാൾ മകള് വേറെ ഭർത്താവിൻ്റെ കൂടെയാണ്, അപ്പം അമ്മ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ അതും കൂടെ ഇടിച്ച് തകർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബേർഡ്സ് എവിടെ പോയിട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുമുണ്ടായിരുന്ന പക്ഷികളെല്ലാം മരവില്ലെങ്കിൽ പിന്നെ അവരെവിടെ പോയി താമസിക്കും? അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ അമ്മയുടെ അവസ്ഥ. വീടില്ലെങ്കിൽ പുള്ളിക്കാരി അങ്ങോട്ട് ഇറങ്ങിപ്പോകും. ലാൻഡ് ഈസ് പ്രഷ്യസ് ഇൻ ദിസ് ഏരിയ മാഡം രത്ന ടെൽസ് മീ. യു വേർ വെരി ലക്കി ടു ഹാവ് ഗോട്ട് 40 പേർച്ചേസ് അറ്റ് സച്ച് എ ലോ പ്രൈസ് ഇൻ 1952. നൗ ദാറ്റ് ദ പാർലമെൻറ്റ് ഈസ് സിറ്റുവേറ്റഡ് ഹിയർ ബൈ ദി ദിവ്യാന ഒയെ ലാൻഡ് ഹാസ് ബിക്കം റിയലി പ്രഷ്യസ്. അപ്പം നമ്മുടെ രത്ന നമ്മുടെ മകളോട് പറയുക, മാഡം ഈ ഒരു സ്ഥലം കിട്ടിയതിൽ നിങ്ങൾ പുണ്യം ചെയ്തവരാണ്, നിങ്ങൾക്ക് അത്രയും ലക്കിയാണ്, നിങ്ങൾ അത്രയും ഭാഗ്യവാന്മാർ. കാരണം പാർലമെൻറ്റൊക്കെ അടുത്താണ്, അന്ന് ഈ സ്ഥലം ചുളു വിലയ്ക്ക് മേടിച്ചത് കൊണ്ട് ഇപ്പോഴാണെങ്കിൽ കൂടെ അത് മറച്ചു വിൽക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് കൊടുക്കുവാണെങ്കിൽ തന്നെ ആൾക്കാർ ചോദിച്ചു വരും. അപ്പം ദ ലാൻഡ് ഹാസ് ബിക്കം റിയലി പ്രഷ്യസ്. അപ്പോൾ അത് ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ഭാഗ്യം ചെയ്ത കൊച്ചാണെന്ന് പറയുക. അപ്പോൾ ഋഷിക മൈ ഡോക്ടേഴ്സ് കമ്മിൻ. ഷീ വിയേഴ്സ് എ വെരി ബ്രൈറ്റ് സ്മൈൽ ഓൺ ഹെയർ ഫേസ് ആസ് ഇഫ് ടു റീപ്ലേസ് ദ വാംത്ത് ഓഫ് ദി സൺ. ദിസ് ഹൗസ് ഐ ഹാഡ് ഗിഫ്റ്റഡ് ടു ഹെയർ ആസ് മൈ ഓൾഡ് ചൈൽഡ് എക്സ്പെക്ടിങ് ഹെയർ ടു കെയർഫുള്ളി പ്രിസേർവ് ഇറ്റ് ആസ് ഇറ്റ് വാസ് ആൻഡ് ലുക്ക് ആഫ്റ്റർ മീ ഇൻ മൈ ഓൾഡ് ഏജ്. ഐ ഹാഡ് ഫൂളിഷിംഗ്ലി ഗിഫ്റ്റഡ് ഇറ്റ് അറ്റ് വൺസ് വിതൗട്ട് റീറ്റെയിനിങ് ദ ലൈഫ് ഇൻട്രസ്റ്റ് ഫോർ മൈസെൽഫ്. അപ്പം ഋഷിക മൈ ഡോക്ടർ, എൻ്റെ മോള് ഋഷിക കയറി വരികയാണ്, അമ്മയുടെ അടുത്തേക്ക് കയറി വരികയാണ് ഒരു നല്ലൊരു ചിരിയൊക്കെയോടെ. അപ്പം ഞാനിത് അവൾക്ക് കൊടുത്ത സ്ഥലമാണ്, ആ വീടും അവൾക്ക് എഴുതി കൊടുത്തതാണ് എൻ്റെ ഒരു അവളുടെ ചെറുപ്രായത്തിൽ തന്നെ. അമ്മ വി വിൽ ബി മൂവിങ് യു ടുഡേ ഇൻ ടു ദ ഹോം ഫോർ ദി ഏജ്ഡ്. അപ്പം അമ്മ നമ്മളിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, ഒരു വയസ്സായവരെയൊക്കെ നോക്കുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണെന്ന് പറയാം. അമ്മയോട് മകൾ പറയാം, ആൻറ്റി സുശീല സെയ്സ് യു വിൽ ബി വെരി ഹാപ്പി ദെയർ ഇൻ ദി കമ്പനി ഓഫ് അതർ പീപ്പിൾ ഓഫ് യുവർ ഏജ്. അപ്പോൾ ആൻറ്റി സുശീല എന്ന് പറയുന്നത് അവിടെ നോക്കി നടത്തുന്ന പുള്ളിക്കാരി ആയിരിക്കണം. പുള്ളിക്കാരി പറഞ്ഞു അമ്മ ഇവിടെ സേഫ് ആയിരിക്കും, അതുപോലെ ബാക്കിയുള്ള കൂട്ടുകാരികളൊക്കെ കിട്ടുമ്പം സന്തോഷവതി ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇമാജിൻ അമ്മ യു ലിവിങ് ഓൾ അലോൺ ഇൻ ദിസ് ഹൗസ് വിത്ത് രത്ന. ഹൗ ആർ യു ഗോയിങ് ടു മാനേജ് വെൻ ഷീ ഗോസ് ഓൺ ലീവ്? ഇൻ ദാറ്റ് ഹോം യു വിൽ ഹാവ് എവറിഥിങ് യു നീഡ് ടു ബി കംഫർട്ടബിൾ. ദേർ ആർ ട്രെയിൻഡ് നേഴ്സസ് ദേർ ടു ലുക്ക് ആഫ്റ്റർ യു ഇഫ് യു ഫെയിൽ ഇൽ. ദേർ വിൽ ബി എ മാട്രൺ ടു സീ യുവർ നീഡ്സ്. ടുഡേ ദേ വിൽ ബി ബ്രേക്കിംഗ് ഡൗൺ ദിസ് ലാസ്റ്റ് റൂം, ദ കിച്ചൺ ആൻഡ് ദി ടോയ്ലറ്റ്. വി വുഡ് ലൈക്ക് യു ടു സ്പെയർ
ഹാവിങ് ടു ബ്രീത്ത് ഇൻ ദി ഡസ്റ്റ് ഫ്രം ദി ഡെമോളിഷൻ. അപ്പം നമ്മുടെ അമ്മയോട് മകൾ പറയുകയാണ്, അമ്മ എത്ര കാലം ഇവിടെ ഒറ്റയ്ക്ക് രത്നീയമായിട്ട് ജീവിക്കും, കാരണം അവിടെയാകുമ്പം നമുക്ക് ആ ഒരു ഓൾഡ് ഏജ് ഹോമിലാണെങ്കിൽ നമുക്ക് കൂട്ടുകാരികളുണ്ട്, നമ്മുടെ സെയിം പ്രായത്തിലുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ഈ വീട് ഇന്നത്തോടു കൂടെ എല്ലാം തീരാൻ പോവാണ്, വേറെ നമുക്ക് പുതിയ വീടും പണിയുമാണല്ലോ. അപ്പോൾ അമ്മയ്ക്ക് അവിടെ ഇച്ചിരി കൂടെ സേഫ് ആയിരിക്കും, അവിടെ നോക്കാൻ ആളുകളുണ്ട്. മേട്ടർ എന്ന് വെച്ചാൽ ആ നമ്മുടെ ഓൾഡ് ഏജ് ഹോം നോക്കി നടത്തുന്ന ആൾക്കാർ വേറെ ഉണ്ട്. അപ്പോൾ പേടിക്കാനൊന്നും ഇല്ല എന്ന് പറയാം. അപ്പോൾ ഐ വാണ്ട് ടു ഡൈ വിത്ത് മൈ ഹൗസ്. ഐ സ്പോക്ക് സഡൻലി, ഐ വാണ്ട് ടു ഡൈ വെയർ യുവർ ഫാദർ ഡൈഡ്. വൈ ഷുഡ് ഐ ബി മൂവ്ഡ് ഇൻ ടു എ ഹോം ഫോർ ദി ഏജ്ഡ് ടു ഡൈ. അപ്പം ഞാനെന്തിനാണ് വേറെ സ്ഥലത്തേക്ക് പോകുന്നത്, എനിക്ക് ഇവിടെ കിടന്ന് മരിച്ചാൽ മതി, നിൻ്റെ അപ്പനും മരിച്ച സ്ഥലത്ത് എനിക്ക് മരിച്ചാൽ മതി എന്ന് അമ്മ പറയും. അമ്മ വാട്ട് ഈസ് ദിസ് യു ആർ സെയിങ്? യു ആർ നോട്ട് ഗോയിങ് ടു ഡൈ, യു ആർ ജസ്റ്റ് ഗോയിങ് ടു മൂവ് ഇൻ ടു എ കംഫർട്ടബിൾ ഹോം മച്ച് ബിഗ്ഗർ ദാൻ ദിസ്. അപ്പം അമ്മ എന്നീ പറയുന്നത്, അമ്മ മരിക്കാനൊന്നും പോകുന്നില്ല, അമ്മ നല്ലൊരു സ്ഥലത്തേക്ക് മാറുന്നതേ ഉള്ളൂ, ഇതിനേക്കാളും വലിയൊരു വീട്ടിലേക്ക് മാറുന്നതേ ഉള്ളൂ, അങ്ങനെ ഓർത്താൽ മതി അമ്മയെന്ന് പറയുകയാണ് മകള്. ഐ ലുക്ക്ഡ് അഗൈൻ ഔട്ട് ഓഫ് മൈ വിൻഡോ, ഈച്ച് ടൈം ഐ ലുക്ക് അറ്റ് മൈ റൂയിൻഡ് ഗാർഡൻ മൈ ഹാർട്ട് ബ്രേക്സ്. മൈ ഫ്ലവറിംഗ് ബുഷസ് ഹാവ് ബീൻ ട്രംബിൾഡ് ഡൗൺ ആൻഡ് സ്മൂത്തേഡ്. മൈ സിമെന്റ് ഡസ്റ്റ് ഫ്രം ദി ഹൗസ് ബ്രേക്കിംഗ് ആൻഡ് ദ ലിറ്റിൽ ബ്രിക് പാത്ത് വേ ദാറ്റ് ഹെർ ഫാദർ ബിൽഡ് ഈസ് നൗ നോ മോർ. ദ ബെഞ്ച് ഓൺ വിച്ച് ഹീ ആൻഡ് ഐ യൂസ്ഡ് ടു സിറ്റ് ആൻഡ് വാച്ച് സ്മോൾ ഋഷിക റോളിംഗ് അറൌണ്ട് ദി ഗ്രീൻ ഗ്രാസ് ഈസ് നോ മോർ. ദ പോണ്ട് വിത്ത് ദി ഫിഷ് ഈസ് ഗോൺ. അപ്പം നമ്മുടെ എൻ്റെ അമ്മയുടെ സ്വപ്നമായിരുന്ന ആ ചുറ്റുമുള്ള ആ ഒരു ഗാർഡനും ആ ഒരു പൂന്തോട്ടവും അവർ നട്ട ചെടികളും എല്ലാം ഇപ്പം ഇല്ല, എല്ലാം സിമെൻറ്റ് വന്ന് മൂടിയിരിക്കുകയാണ്, കാരണം അടുത്ത എല്ലാം ഇടിച്ച് പൊറിച്ച് കളഞ്ഞല്ലോ. അപ്പം അതെല്ലാം നോക്കി നമ്മുടെ അമ്മ അതിൽ നിന്ന് വിതുമ്പുകയാണ്, ആ ഒരു ജനലിക്കൂടെ നോക്കിയിട്ട് സങ്കടം വരികയാണ്. അപ്പം അന്ന് പണ്ട് ഞാനും എൻ്റെ ഭർത്താവും അമ്മയും അമ്മയുടെ അപ്പനും ഭർത്താവും കൂടെ പണ്ട് ഋഷികയുടെ ചെറുപ്പത്തിൽ ഇവള് പറമ്പിക്കൂടെ ഓടി നടക്കുന്നതും അതേ കൂടെ ഉഴുന്നു മറിയുന്നതും ഒക്കെ കണ്ടിരുന്ന് രസിച്ച ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം ഇല്ലാതെയായി, എല്ലാം സിമെൻറ്റ് വന്ന് മൂടി. ദ പോണ്ട് വിത്ത് ദ ഫിഷ് ഈസ് ഗോൺ. അവർ ഒരു ചെറിയൊരു കുളമൊക്കെ ഉണ്ടാക്കിയായിരുന്നു, അതൊക്കെ നശിപ്പിച്ചു. മാഡം, യു കുഡ് ഗ്രോ ഫ്ലവേഴ്സ് ഇൻ പോട്ട്സ്. ഷുവർലി ദെയർ വിൽ ബി സഫിഷ്യൻറ്റ് സ്പേസ് ഫോർ പോട്ട്സ് ഇൻ ദി ന്യൂ ഹോം, രത്ന സെഡ്. ഋഷിക വാസ് ബുസി പാക്കിംഗ് ദ ഫാമിലി പോർട്രേറ്റ്സ് ഇൻ ടു എ കബോർഡ് ബോക്സ്. പിക്ചേഴ്സ് ഓഫ് അവർ ഹൗസ് ആൻഡ് ഗാർഡൻ ആൻഡ് ദി ലൈഫ് ഓഫ് മൈ ഹസ്ബൻഡ് ആൻഡ് അവർ ഫാമിലി ട്രഷേർഡ് ത്രൂ ഔട്ട് ദി ഇയേഴ്സ്. ദ ഫാമിലി വാസ് വാട്ട് ഐ ഹാവ് ലീവ്ഡ് ഫോർ, നോട്ട് ഐസൊലേഷൻ ഇൻ മെറ്റീരിയൽ കംഫർട്ട്. ഇറ്റ് വാസ് ലവ്, വാംസ് ആൻഡ് കെയർ, ഈച്ച് വൺ ലുക്കിംഗ് ഫോർ ദി അതർ, ഷെയറിംഗ് മീൽ, ഷെയറിംഗ് ലൈഫ്. ആൻഡ് ദി ഫൗണ്ടേഷൻ ഓഫ് ലൈഫ് വാസ് ദി ഫാമിലി ആൻഡ് ദി ഹൗസ് ആൻഡ് നൗ ഇറ്റ് വാസ് ബ്രേക്കിംഗ് up to be transformed into high rises and apartments. My husband is one photograph smiles reassuringly at me. appo nammada rushika magalu chuttu undayirunna amma irikkuna avaru otta roomil undayirunna palaye photos ellam kuda collect cheyidru chaakkinattake aakkuvana paraya naan idella amma thaamasikkuna pudhiya sthalathekku naan ini ella avada tharachu vechola ammake eppalum ingane kandondirikkallo ammeda bartavu ennuche ivalde appanakke chirichu nikkuna photos okke undu appo adakke ഞാൻ അവിടെ തൂക്കിയിട്ടോളാം. അമ്മ അവിടെയും സന്തോഷവതിയായിരിക്കും എന്നും പറഞ്ഞ് മകള് അമ്മയെ ആശ്വസിപ്പിക്കുക. കുഡിൻ ഹീ സ്റ്റെപ്പ് ഔട്ട് ഓഫ് ദാറ്റ് പിക്ചർ ആൻഡ് സ്പീക്ക് ടു അവർ ഡോട്ടർ ഓൺ മൈ ബിഹാഫ്. അപ്പം നമ്മുടെ അമ്മ ഉള്ളിൽ ആഗ്രഹിക്കുകയാണ്, അപ്പനോട് പറയുകയാണ്, അവളുടെ മനസ്സിൽ പറയുകയാണ്, നിങ്ങളെങ്കിലും ഒന്ന് പറ മനുഷ്യ, നിന്റെ മോളോട് ഞാൻ ഇവിടെ താമസിച്ചാൽ മതിയെന്നും പറഞ്ഞ് അപ്പനോട് പറയുകയാണ്, അപേക്ഷിക്കുകയാണ്. അപ്പം ബട്ട് ഹി വെയിറ്റ്സ് ഇൻ ഡീപ്പ് സൈലൻസ് ആൻഡ് ഹീ ഈസ് പാക്ഡ് എവേ ഇൻ ടു ദ ബോക്സ്. അപ്പം നമ്മുടെ അപ്പൻ്റെ ആ ഒരു ഫോട്ടോ എപ്പോഴും ചിരിച്ചല്ല നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അപ്പനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഫോട്ടോയല്ല, നേരത്തെ മരിച്ചു പോയല്ലോ. ആൻഡി മൈസി ആൻഡ് അങ്കിൾ വില്ലി, മൈ സിസ്റ്റർ ഇൻ ലോ ആൻഡ് ഹെർ ഹസ്ബൻഡ്, പ്ലീസ് സ്പീക്ക് ടു ഹെർ. അപ്പോൾ എൻ്റെ ആൻറ്റിയും അങ്കിൾ വില്ലിയോടും പറയുകയാണ്, നമ്മുടെ അമ്മ പറയുകയാണ്, അവരോടും പറയുകയാണ്, ഇവളോടൊന്ന് പറ, നിങ്ങളെങ്കിലും ഒന്ന് പറ എന്നെ ഇവിടെ താമസിപ്പിച്ചാൽ മതിയെന്ന്. ഐ ആം ഇൻ ഹാവിങ് ടു ഗീവ് അപ്പ് ദിസ് ദ ലാസ്റ്റ് റൂം ഓഫ് അവർ ഓൺ വൺസ് ഹാപ്പി ഹോം, ബട്ട് ആൻറ്റി മേസി ആൻഡ് അങ്കിൾ വില്ലി ഓൺലി സ്മൈലിംഗ് ഹെൽപ്ലെസ്ലി ഇൻ ദ. അപ്പം ഇവരെന്നാ ചെയ്യാൻ പറ്റും, ഇവർക്ക് ഇവരൊരു ഫോട്ടോ ഫ്രെയിം മാത്രമല്ലേ. അപ്പം നമ്മുടെ അമ്മ അത്രയും നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ് ഈ മകളുടെ ഈ ഒരു പെരുമാറ്റം കാരണം.
അപ്പം അമ്മ എത്ര കെഞ്ചുകയാണ് അവരുടെ ആ ഫോട്ടോ കണ്ടിട്ട്, ആ ചിരിക്കുന്ന ഫോട്ടോ കണ്ടിട്ട് കെഞ്ചുകയാണ്, മകളോടൊന്ന് പറ എനിക്കിവിടെ എൻ്റെ നിന്റെ എൻ്റെ ഭർത്താവ് മരിച്ച സ്ഥലത്ത് തന്നെ കിടന്ന് മരിച്ചാൽ മതി എന്ന് പറയാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ പറയുകയാണ്. അപ്പം മൈ ഡോക്ടർ രത്ന സീസ്ഡ് ഹാൻഡ് ഓഫ് മൈ ചെയർ ഫേംലി ആൻഡ് വീൽ മീ ഔട്ട് ഓഫ് ദി ഡോർ. അപ്പം എൻ്റെ വേലക്കാരിയായിട്ടുള്ള രത്നയും എൻ്റെ മോളും കൂടെ എന്നെ ഞാനിരിക്കുന്ന ചെയർ ബലമായിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി. ഐ ആം വീൽഡ് ഔട്ട് ഓഫ് മൈ റൂം ഫോർ ദ ലാസ്റ്റ് ടൈം. ഐ പാസ് മൈ റൂയിൻഡ് ഗാർഡൻ ആൻഡ് ദി ഗ്രാസ് ദാറ്റ് ഈസ് നോ ലോങ്ങർ ഗ്രീൻ. ഐ ആം പുഷ്ഡ് ഇൻ ടു ദ കാർ ലൈക്ക് എ സോംബി ഹു ഈസ് ഡെഡ്. അപ്പം എൻ്റെ മോളും വേലക്കാരിയായിട്ടുള്ള രത്നയും എന്നെ ബലമായിട്ട് ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടെയൊക്കെ ഉണ്ടായിരുന്നത് ആ പഴയ ഓർമ്മകൾ, ആ ഗാർഡനൊക്കെ നശിപ്പിച്ചു, ഗ്രാസ് ഒന്നും നോ മോർ. ഐ ആം പുഷ്ഡ് ഇൻ ടു എ കാർ, ഞാൻ എന്നെ അവളുടെ കാറിലേക്ക് കയറ്റുക. അപ്പം രത്ന ക്ലൈംസ് ഇൻ ടു ദ ഫ്രണ്ട് സീറ്റ് ബിസൈഡ് ഹെയർ ഡോട്ടർ. വൺസ് ഐ ഹാവ് ബീൻ ഡെലിവേർഡ് ലൈക്ക് എ പാഴ്സൽ ഓഫ് ഓൾഡ് ബോൺസ് ടു ദ മാട്രൺ അറ്റ് ദി ഹോം ഫോർ ദി ഏജസ്, രത്ന വിൽ റിട്ടേൺ ടു. അപ്പം നമ്മുടെ അമ്മയെ മകളും നമ്മുടെ രത്ന പുള്ളിക്കാരിയും കൂടെ എടുത്തുകൊണ്ട് പോകുന്നതെന്ന് പറയുന്ന ഒരു പഴയ പാഴ്സൽ ഓഫ് ഓൾഡ് ബോൺസ്, പഴയ കുറേ എല്ലും കഷ്ണം ചുമന്നുകൊണ്ട് പോകുന്ന ഒരു പുരാവസ്തു എടുത്തുകൊണ്ട് പോകുന്ന പോലെയാണ് എടുത്തുകൊണ്ട് പോയത്. ആൻഡ് സൂൺ വി റീച്ച് ദ ഹോം. ഐ വീൽഡ് ഇൻ ടു ഇറ്റ് ബൈ മൈ ഡോക്ടർ വിത്ത് രത്ന ക്യാരിങ് മൈ. അപ്പം ആ ഓൾഡ് ഏജ് ഹോമിലേക്ക് എത്തുകയും രത്ന എൻ്റെ ബാഗെല്ലാം പിടിച്ചുകൊണ്ട് വരികയും ചെയ്തു. അപ്പോൾ രത്നയ്ക്ക് എന്തെങ്കിലും കാശ് കൊടുക്കാമെന്ന് മോൾ പറഞ്ഞതാണ്, നല്ലൊരു ഓഫറും കൊടുത്തു കാണും. അപ്പോൾ രത്ന ട്രൈസ് ടു ഫീഡ് മീ ബട്ട് ഐ കനോട്ട് ഈറ്റ്. ഐ കീപ് സീയിങ് ദ ഡെമോളിഷൻ സ്ക്വാഡ് മൂവിങ് ഇൻ ഓൺ ദ റെമനൻസ് ഓഫ് വാട്ട് വൺസ് വാസ് മൈ ഹോം. അറൌണ്ട് മീ ഐ സീ ലോട്ട്സ് ഓഫ് ഓൾഡ് വുമൻ വാച്ചിങ് മീ ഇൻ സൈലൻറ്റ് സിമ്പതി ആസ് മൈ ഡോട്ടർ വീൽസ് മീ ഇൻ ടു എ ലാർജ് കംഫർട്ടബിൾ റൂം വിത്ത് എ വൈഡ് ബെഡ് ആൻഡ് എ സിംഗിൾ വിൻഡോ ഓപ്പണിങ് ഔട്ട് ഓൺ ടു എ സിമെൻറ്റ് കൺട്രി യാർഡ് വിതൗട്ട് എനി ഗ്രാസ്. അപ്പം നമ്മുടെ അമ്മ വീട്ടിലെത്തുന്നതിന് മുമ്പ്, സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതിന് മുമ്പ്, നമ്മുടെ ചുറ്റും കൂടിയിരുന്ന നമ്മുടെ കൂട്ടുകാരികളായിട്ടുള്ള ഓൾഡ് വുമൺ വാച്ചിങ് മീ ഇൻ സൈലൻറ്റ് സിമ്പതി. അപ്പോൾ ഈ ഒരു മകളുടെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്, അമ്മയുടെ അവസ്ഥ ഓർത്തിട്ട്, അവിടെ പുള്ളിക്കാരുടെ കൂട്ടുകാരായിട്ടുള്ളവരെല്ലാം ഇങ്ങനെ ഒരു ദയനീയ അവസ്ഥയിൽ ഇങ്ങനെ അമ്മയെ നോക്കുകയാണ്. കാരണം ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കുമല്ലേ. മൈ ഡോട്ടർ സിറ്റ്സ് ഓൺ മൈ ന്യൂ ബെഡ്. ഷീ സ്ട്രോക്സ് ദി ഫ്യൂ വൈറ്റ് ഹെയർസ് റിമൈനിങ് ഓൺ മൈ ഹെഡ്. യു വിൽ വെരി സൂൺ ഫീൽ ക്വയറ്റ് അറ്റ് ഹോം ഹിയർ അമ്മ. ഷീ സേസ് റീ അഷ്യൂറിംഗ്ലി, ഐ വാണ്ടഡ് മൈ ഡോട്ടർ ടു ടച്ച് മീ, ടു ഹോൾഡ് മീ ആൻഡ് ടു ടേക്ക് മീ ബാക്ക് ഇൻ ടു മൈ ഓൺ ഹോം വിച്ച് ഷീ ഷെയർഡ് വിത്ത് ഹെർ ഹസ്ബൻഡ് ആൻഡ് മൈ ഗ്രാൻഡ് ചിൽഡ്രൻ. ഐ നീഡ് ദ ലവ് വാംത്ത് ആൻഡ് കെയറിങ് ഓഫ് മൈ ഓൺ ഫാമിലി സറൗണ്ടിങ് മീ. അപ്പം നമ്മുടെ അമ്മ ഒന്നും കൂടെ ആഗ്രഹിക്കുകയാണ്, കാരണം അമ്മയുടെ ആ ഒരു ആഗ്രഹമാണ് അവിടെ പറയുന്നത്. കാരണം മോള് വന്ന് ബെഡേൽ, പുതിയ ബെഡേൽ വന്നിരുന്നപ്പം, ഓൾഡ് ഏജ് ഹോമിൻ്റെ പുതിയ ബെഡേൽ വന്നിരുന്നപ്പം അമ്മയ്ക്കൊരു പ്രതീക്ഷ, കാരണം എനിക്ക് എൻ്റെ മോളെ തൊടാൻ പറ്റും, ഇപ്പോഴെങ്കിലും ഒന്ന് തൊടാൻ പറ്റും. അതുപോലെ തന്നെ അവൾ എന്നെ വീണ്ടും ഈ ഒരു അവസ്ഥ എല്ലാം കണ്ടിട്ട് വീണ്ടും പഴയ പോലെ എന്നെ വീട്ടിൽ കൊണ്ടേ ആക്കും എന്നുള്ളൊരു പ്രതീക്ഷ മോൾക്ക് വരും, അല്ല നമ്മുടെ അമ്മയ്ക്ക് വരികയാണ്. അപ്പം ഐ നീഡഡ് ടു ഫീൽ ലവ്. അപ്പം എൻ്റെ ചുറ്റുമുള്ളത് ആളുകളിൽ നിന്ന് മാറിയിട്ട് എനിക്ക് സ്നേഹം വേണം, അതുപോലെ തന്നെ എൻ്റെ കെയർ, എന്നെ നോക്കുന്നവരായിരിക്കണം, എൻ്റെ കുടുംബക്കാർ തന്നെ എന്നെ നോക്കുന്നവരായിരിക്കണം എന്നും അമ്മ ഒന്നും കൂടെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മോള് വന്ന് അടുത്തിരുന്നതെന്ന് പറഞ്ഞാൽ അമ്മയോടെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, മോൾക്ക് എങ്ങനെയെങ്കിലും സ്വന്തം അമ്മയെ അവിടെ ആക്കിയിട്ട് പുള്ളിക്കാരുടെ ജോലി അല്ലെങ്കിൽ കാശുണ്ടാക്കുന്നതിൻ്റെ ആ ഒരു വഴി കണ്ടെത്താനാണ്. കാരണം അപ്പാർട്ട്മെൻറ്റൊക്കെ പണിത് പുള്ളിക്കാരിക്ക് എങ്ങനെയെങ്കിലും കാശുണ്ടാക്കിയാൽ മതി എന്നുള്ളൂ. സ്വന്തം അമ്മയെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള പരിപാടിയിലാണ് മോള്. അപ്പം അമ്മ വീണ്ടും പ്രതീക്ഷിക്കുകയാണ് എൻ്റെ മോള് ഇതൊന്നും ചെയ്യത്തില്ല, ഇത് കണ്ടിട്ടൊരു സഹതാപം ഉണ്ടായിട്ട് വീണ്ടും എന്നെ പഴയ വീട്ടിൽ തന്നെ കൊണ്ടേ ആക്കും എന്നുള്ളൊരു പ്രതീക്ഷ. അപ്പം മകളുടെ ഒപ്പം ഒന്നും കൂടെ താമസിക്കാമെന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയിൽ അമ്മ വീണ്ടും ഓർക്കുകയാണ്. ഐ വിൽ ഹാങ് ഓൾ ദി ഓൾഡ് ഫോട്ടോഗ്രാഫ്സ് റൗണ്ട് ദ വാൾ ഓഫ് ഹിസ് റൂം, സെഡ് മൈ ഡോട്ടർ. സൂൺ യു വിൽ ബി ബിഗിൻ ടു ഫീൽ ഇറ്റ് ആസ് യുവർ ഓൺ ഹോം. As those old ladies will become your good friends and you will never feel lonely again. You wait and see. അപ്പം ഞങ്ങളുടെ അമ്മയുടെ അന്നേരം ആ പ്രതീക്ഷ താറുമാറാകുകയാണ്. മോള് പറയുകയാണ് അമ്മയ്ക്ക് ഇവിടെയുള്ളവരെല്ലാം സുഹൃത്തുക്കളായിരിക്കും, ഞാൻ ആ പഴയ ഫോട്ടോ എല്ലാം ഇവിടെ
അടി എല്ലാം പ്ലേസ് ചെയ്ത് വെച്ചേക്കാം. അമ്മയ്ക്ക് അതുകൊണ്ട് വീട്ടിൽ താമസിക്കുന്ന പോലെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു കുഴപ്പമുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ എല്ലാവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഐ ക്യാൻ ഹിയർ രത്നാസ് വോയിസ് ലാഫിംഗ് ആൻഡ് ജോക്കിംഗ്. പെർഹാപ്സ് ഹാവിങ് എ കപ്പ് ഓഫ് ടീ വിത്ത് ദ മാട്രൺ ഹൂ വിൽ ബി സൂൺ ടേക്കിംഗ് കെയർ ഓഫ് മൈ ലൈഫ്. സഡൻലി മൈ ഡോട്ടർ പുട്ട് ഹെർ ആംസ് അറൌണ്ട് മീ ആൻഡ് ഹഗ്ഡ് മീ. ഷീ ഗേവ് മീ ദ ഗ്രേപ്സ് ദ ഓറഞ്ചസ് ആൻഡ് ദി. അപ്പോൾ നമ്മുടെ മോള് അടുത്ത് വന്നിരുന്നിട്ട് അമ്മേനെ കെട്ടിപ്പിടിച്ച് അവസാനമായിട്ടായിരിക്കും മിക്കവാറും. അപ്പം ഷീ ഗേവ് മീ ദ ഗ്രേപ്സ്, അപ്പം കൊണ്ടുവന്ന ഓറഞ്ചും ആപ്പിളും എല്ലാം പുള്ളിക്കാരിക്ക് കൊടുത്തു. ഐ വാണ്ടഡ് ടു ഹെയർ ഇഫ് ഷീ വുഡ് ബി കമ്മിങ് ടു സീ മീ ഓഫൺ. ഐ വാണ്ടഡ് ടു സ്ട്രോക്ക് ഹെയർ ഹെഡ് ദ വേ ഐ യൂസ്ഡ് ടു വെൻ ഷീ വാസ് എ ചൈൽഡ് ആൻഡ് ക്രൈയിങ് ഇൻ ഡിസ്ട്രസ്. ഐ ബട്ട് ഐ ഡിഡ് നോട്ട്. എ ഡീപ് സൈലൻസ് ഹെൽഡ് ഇൻ ഇറ്റ്സ് ഗ്രീഫ്. A silence which had descended on me when she first began breaking down my home to build a condominium which could be rented out so she could make money. Appa condominium nu parayna oru flat, appa flat na to artham. Appa nammade ammayude eduthu vanna moolu irunnittu grapesum oranges ellam koduthu kaniṭṭu engeneyengilum avadannu rakshavadan vendi moolu nokkuva ammayane അവിടെ ആക്കിയിട്ട്. ഇനി ഒരിക്കലും പുള്ളിക്കാരി വരാൻ പോകുന്നില്ല, തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. അത് അമ്മയ്ക്ക് അറിയാം, മനസ്സിലായി. അപ്പോൾ അമ്മയ്ക്ക് എന്നാലും സ്വന്തം മോളായി പോയതുകൊണ്ട് ഒരു സ്നേഹമുണ്ടല്ലോ. അപ്പോൾ മോളെ മോളുടെ തലയിലൊന്ന് തലോടാൻ അവൾക്ക് തോന്നുകയാണ്, സ്വന്തം അമ്മയ്ക്ക് തോന്നുകയാണ്. പണ്ട് അവൾ കരഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴും കരയുന്ന ആ ഒരു സമയത്തും ചെറുപ്പത്തിലുമൊക്കെ ഒത്തിരി തലോടിയതാണ്. പക്ഷേ ഇപ്പോൾ എനിക്കത് തോന്നുന്നില്ല. കാരണം എന്താ? എ ഡീപ്പ് സൈലൻസ് ഹെൽഡ് ഇൻ ഇറ്റ്സ് ഗ്രീഫ്. അപ്പം എന്നിൽ ഒരു നിശബ്ദത, ഒരു ഡീപ്പ്, ഒരു ആഴത്തിലുള്ള നിശബ്ദത മാത്രമേ ഉള്ളൂ. അവളെ വന്ന് മൂടിയിരിക്കുന്നത് ഒരു നിശബ്ദതയാണ്. ഒന്നും പറയാൻ പറ്റാത്തൊരു നിസ്സഹായ അവസ്ഥയിലാണ് നമ്മുടെ അമ്മ. എ സൈലൻസ് വിച്ച് ഹാഡ് ഡിസെൻഡഡ് ഓൺ മീ വെൻ ഷീ ഫസ്റ്റ് ബിഗാൻ ബ്രേക്കിംഗ് ഡൗൺ മൈ ഹോം ടു ബിൽഡ് എ കണ്ടോമിനിയം വിച്ച് ഹാഡ് ബീൻ റെൻ്റഡ് ഔട്ട് സോ. ആ അപ്പം നമ്മുടെ ആ ഒരു നിശബ്ദത ഉണ്ടാവാൻ കാരണം എന്താ? നമ്മുടെ മോള് സ്വന്തം അമ്മയെല്ലാം ഇറക്കി വിട്ടിട്ട് അവിടെ ഒരു ഫ്ലാറ്റ് പണിയുകയാണ്, അവൾക്ക് എങ്ങനെയെങ്കിലും ഒരു കാശുണ്ടാക്കാൻ. വെൻ ഷീ ഫെയിൽഡ് ടു ഇൻവൈറ്റ് മീ ടു ഷെയർ ഹെർ ഹോം ആൻഡ് ബി പാർട്ട് ഓഫ് ദി ഫാമിലി ആസ് എ മദർ ആൻഡ് ഗ്രാൻഡ് മദർ ദാറ്റ് ഡീപ് സൈലൻസ് ഹെൽഡ് മീ ഇൻ ഇറ്റ്സ് ഗ്രിപ്പ്. ഇറ്റ് വുഡ് ഹാവ് ടു കണ്ടിന്യൂ ടു ഹോൾഡ് മീ ആൻഡ് സസ്റ്റെയിൻ മീ ത്രു മൈ ലൈഫ് ലോൺലി ലൈഫ് എഹെഡ്. അപ്പം നമ്മുടെ അമ്മയ്ക്ക് അമ്മ ഓർത്തത് എന്നാലും അവസാനം അവൾ എന്നെ ഈ ഒരു അനാഥ മന്ദിരത്തിലൊക്കെ ഉണ്ടായിട്ടിട്ട് സ്വന്തം അമ്മയല്ലേ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് അമ്മകൾക്ക് തോന്നുമെന്ന് അമ്മയ്ക്കൊരു പിന്നെയും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവൾക്ക് അവളെ അലട്ടുന്നില്ലായിരുന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും കാശുണ്ടാക്കിയിട്ട് അമ്മയെ എങ്ങനെയെങ്കിലും ഒതുക്കിയിട്ട് ഇനി ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്തള്ളാത്ത അവസ്ഥയാണെന്ന് നമ്മുടെ അമ്മയ്ക്ക് മനസ്സിലായി. അപ്പോൾ അമ്മ എന്താണ്, അമ്മ ഒന്നിനും പോയില്ല. ഷീ ഫെയിൽഡ് ടു ഇൻവൈറ്റഡ് മീ ടു ഷെയർ ഹെർ ഹോം. അപ്പം നമ്മുടെ മകൾക്ക് മകളുടെ മകളും ഉണ്ട്, അങ്ങനെ അവൾക്കൊരു ഫാമിലി ഉണ്ട് അവിടെ. ഇപ്പം നമ്മുടെ അമ്മൂമ്മയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അമ്മ എന്ന് പറയുന്നത്. പക്ഷേ അവൾക്ക് കൊച്ചുമക്കളും ഉണ്ട്. നമ്മുടെ സ്വന്തം നമ്മുടെ ഇവളുടെ പേരനായിരുന്നു ഋഷിക, അവളുടെ മക്കളും എല്ലാം വേറെ ഒരു സ്ഥലത്ത് അവർ സെറ്റിൽഡ് ആണ്. അപ്പം അമ്മയെ അന്നേരം തിരിച്ച് വിളിക്കത്തില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലായതുകൊണ്ട് ദാറ്റ് ഡീപ്പ് സൈലൻസ് ഹാഡ് ഹെൽഡ് മീ ഇൻ ഇറ്റ്സ് ഗ്രിപ്പ്. അപ്പോൾ അവൾക്ക് അവളൊരു നിശബ്ദതയിലേക്ക് ആഴ്ന്നു പോവുകയാണ് ഉണ്ടായത്. അതാണ് ഈ ടൈറ്റിൽ വരാൻ കാരണം. അന്ന് എന്താണ് ദ ഡീപ്പ് സൈലൻസ്? ദ ഡീപ്പ് സൈലൻസ് ഓഫ് ദാറ്റ് മദർ, അല്ലേ? അപ്പോൾ ആ അമ്മയുടെ ആ ഒരു ഡീപ്പ് സൈലൻസ്, ആ ഒരു നിസ്സഹായ അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു ഡീപ്പ് സൈലൻസ് എൻ്റെ മരണം വരെ, ഈ ഏകാന്തമായ ജീവിതത്തിൻ്റെ അവസാനം വരെ ആ ഒരു സൈലൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ഈ കഥയുടെ രത്നച്ചുരുക്കം, അല്ല കഥ എന്ന് പറയുന്നത് ഇതാണ്. നല്ല കഥയല്ലേ? അപ്പോൾ ഇത് നോക്കുക, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുകയാണ്.